ആസി ആർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വളരെ സിമ്പിളായിട്ട് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. നമുക്ക് മുട്ടക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വയ്ക്കാം. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അത് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറുതായി അരിഞ്ഞതാണ്, അത് കൂടി ചേർക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത 3 പച്ചമുളക് കൂടി നമുക്ക് ചേർക്കാം. ഇനി ഇവയുടെ പച്ചമുളകൊക്കെ മാറി ഒന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. 4 മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതാണ്, അത് ചേർക്കാം. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാള നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് അതുകൂടി ചേർക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ ഈ മസാല സവാളയുമായിട്ടൊക്കെ ഒന്ന് യോജിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായി തോന്നി, അപ്പോൾ അതുകൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് നല്ല കട്ടി തേങ്ങാപ്പാലാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മുട്ടക്കറി കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിത് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി, അതായത് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന മുട്ട എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.